ഹലോ ഗായ്സ്, അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ക്യാബ്സ് അയക്കാൻ തന്നു. അപ്പോൾ ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടെ ബൈപ്പാസ് റോഡിലുള്ള ക്യാബ്സ് ഷോപ്പിൽ പോയി. അവിടെ ഓർഡർ കൊടുത്തു. പക്ഷേ കുറച്ച് സമയം എടുക്കുന്ന ചേട്ടൻ പറഞ്ഞത്. അപ്പോഴേക്കും തിരക്ക് കൂടി ഗായ്സ്. വിശന്നിട്ടാണെങ്കിലോ കുടലും കരിയണം. ചേട്ടൻ്റെ വിളിയും കാത്തിരിക്കാൻ ഞാൻ. കണ്ടില്ലേ, എൻ്റെ ഇരിപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ വന്നു ഗായ്സ്, നമ്മൾ ക്യാബ്സ് പെരി പെരി ചിക്കൻ നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷേ വായൊക്കെ പൊള്ളി. പക്ഷേ ക്യാബ്സ് ഒരു വികാരമായ കാരണം അതൊന്നും നോക്കില്ല ഗായ്സ്. പിന്നെ ഫസ്റ്റത്തെ ഒരു കടി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മയോണീസിനൊരു മുക്കി അങ്ങോട്ട് കഴിച്ചു. എൻ്റെ പൊന്നെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.